ഹലോ നമസ്കാരം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു ഔട്ട്ഡോർ വീഡിയോ ആണ്. അപ്പോൾ ലാസ്റ്റ് കിട്ടിയൊരു കമൻറ്റ് കാനഡ റിലേറ്റഡ് അപ്ഡേറ്റ്സ് ചെയ്യാവുന്നതായിരുന്നു. അപ്പം ബ്രീഫായിട്ട് കുറച്ച് അപ്ഡേറ്റ്സും ഈ വീഡിയോയിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോഴത്തെ ആ ഒരു കൊറോണ സിറ്റുവേഷൻ എന്താണ്, ജോബ്സ് റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ്, ഓഗസ്റ്റ് മന്തിലെ അപ്ഡേറ്റ് എന്തൊക്കെയാണ്, പിന്നെ ഇമിഗ്രേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള 1-2 ന്യൂസ്. അപ്പോൾ ഈ ഒരാഴ്ച എന്ന് വെച്ചാൽ കാനഡയുടെ ആ ഒരു സെക്കൻഡ് പാർലമെൻ്ററി സെഷൻ തുടങ്ങി. അപ്പോൾ അതിന് മുമ്പായിട്ട് പ്രൈം മിനിസ്റ്ററുടെ ഒരു ത്രോൺ സ്പീച്ച് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നെക്സ്റ്റ് സെഷൻ്റെ ആ ഒരു അജണ്ടയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൽ 1-2 ഇമിഗ്രേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ കൊറോണയുടെ സിറ്റുവേഷൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ ആക്ച്വലി നമ്പേഴ്സ് കൂടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബി സി, ആൽബർട്ട, ക്വിബെക്, അതുപോലെ ഒണ്ടാരിയോ, ഈ 4 പ്രോവിൻസസിൽ എസ്പെഷ്യലി. അപ്പോൾ ബി സിയിൽ പറയുകയാണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ ഒരു 100 ന്യൂ കേസസ് ഒക്കെ ആയിരുന്നു എവറി ഡേ ഉണ്ടായിരുന്നത്. അത് നമ്പറൊക്കെ കുറച്ച് ബിലോ 10 ഒക്കെ കൊണ്ടുവന്നിരുന്നു. ഇപ്പോൾ 1-2 ആഴ്ചയായിട്ട് ബാക്ക് ടു ആ ഒരു +100 അല്ലെങ്കിൽ 60+ കേസസ് ആണ് നമ്മളിപ്പോൾ ഡെയിലി കാണുന്നത്. ഒണ്ടാരിയോയിൽ അതുപോലെ തന്നെ 300-400 ന്യൂ കേസസ് ആയിരുന്നു. അത് കുറച്ച് ബിലോ 100 ഒക്കെ കൊണ്ടുവന്നിരുന്നു. ഇപ്പോൾ ബാക്ക് ടു ആ ഒരു 300-400 റേഞ്ചിലാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു സെക്കൻഡ് വേവ് അവർ പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പല ഇവൻറ്റ്സും ഇപ്പോൾ ഇനി തൊട്ട് ഹോളിഡേ സീസണാണ്, ഹാലോവീൻ, താങ്ക്സ് ഗിവിങ്, ക്രിസ്മസ്, ന്യൂ ഇയർ. അപ്പോൾ അതൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള പല ഇവൻറ്റ്സൊക്കെ ക്യാൻസലൊക്കെ ചെയ്യാൻ ഇപ്പോഴേ അവർ പ്ലാനിങ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബാക്ക് ടു നമ്പേഴ്സൊക്കെ പിന്നെയും വീണ്ടും തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള ഒരു രീതിയിൽ. സെപ്റ്റംബർ യൂഷ്വലി ഒരു ഫ്ലൂ സീസണും ആ ഒരു വെതറൊക്കെ ചേഞ്ച് ആയി, സമ്മർ മാറി ഫോളൊക്കെ തുടങ്ങുന്നതിൻ്റെ ആ ഒരു എന്തായാലും കുറച്ച് കോൾഡും അങ്ങനെയൊക്കെ പിടിക്കുന്ന ഒരു സമയമാണ്. ബട്ട് ഇൻ ജനറൽ ഒരു സെക്കൻഡ് വേവ് ചിലപ്പോൾ വേഴ്സ് ആയേക്കാമെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു മോണിറ്ററിങ്ങും കാര്യങ്ങളും നമ്പേഴ്സ് തിരിച്ച് കൊണ്ടുവരാനുള്ള ആ ഒരു കാര്യങ്ങളാണ് അവരിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പോൾ ജോബ്സിൻ്റെ അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ ഓഗസ്റ്റ് മന്തിൽ ആക്ച്വലി അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് കുറഞ്ഞു എന്നാണ് അവർ പറയുന്നത്. 12% നിന്ന് 10% ആയിട്ട് ഡൗൺ ആയിട്ടുണ്ട്. അപ്പോൾ 2.5 ലക്ഷത്തോളം ജോബ്സ് ആഡ് ആയിട്ടുണ്ട്. അതിൽ 2 ലക്ഷത്തോളം ഫുൾ ടൈം ജോബ്സും 40,000ഓളം പാർട്ട് ടൈം ജോബ്സുമാണ് ആഡ് ആയിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും മാക്സിമം ആൾക്കാരും പാർട്ട് ടൈം അവേഴ്സാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് അവർ പറയുന്നത്. അപ്പോൾ ഫുൾ ഫ്ലെജ്ഡ് ആയിട്ട് അങ്ങനെ ഫുള്ളി ഓപ്പൺ ആയിട്ടില്ല, ബട്ട് അറ്റ്ലീസ്റ്റ് ആ ഒരു സ്ലോ റിക്കവറിൻ്റെ ആ ഒരു സൈൻസും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഒരു ഇൻട്രസ്റ്റിംഗ് കാര്യം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ അൺഎംപ്ലോയ്മെൻറ്റ് ഉള്ളത് അറബി ആൾക്കാരും പിന്നെ ബ്ലാക്ക് ആൾക്കാരും പിന്നെ നമ്മുടെ ആൾക്കാരും സൗത്ത് ഈസ്റ്റ് ഏഷ്യൻസ് ആ ഒരു കമ്മ്യൂണിറ്റിയിലാണ് കൂടുതൽ അൺഎംപ്ലോയ്മെൻറ്റ് ഉള്ളതെന്ന രീതിയിലും അവർ കാണിക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞ പോലെ ഈ ഒരു പ്രൈം മിനിസ്റ്ററുടെ അജണ്ടയിൽ അവർ പറഞ്ഞിരിക്കുന്നത് 1 മില്യൺ ജോബ്സ് ക്രിയേറ്റ് ചെയ്യാൻ ഫോക്കസ് ചെയ്യുന്നുള്ളതാണ്, എക്കണോമി ബാക്ക് ടു നോർമൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനത്തെ ചില കാര്യങ്ങളും അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ ആ ഒരു സ്ലോ റിക്കവറി തുടങ്ങിയിട്ടുണ്ട്, ബട്ട് സ്റ്റിൽ ബാക്ക് ടു ഫുള്ളി നോർമൽ ആയിട്ടില്ല. ബട്ട് ഇനി ഈ സെപ്റ്റംബറിൽ ഈ ഒരു നമ്പേഴ്സൊക്കെ കൂടിയത് കാരണം ഇനി എന്തെങ്കിലും എഫക്റ്റ് ആവുമെന്നും അറിയില്ല. അപ്പോൾ അതാണ് ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ. ഇപ്പോൾ ഇമിഗ്രേഷൻ്റെ ഒരു പോസിറ്റീവ് രീതിയിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് കാനഡയുടെ എക്കണോമിക് ഇമിഗ്രേഷൻ അത്യാവശ്യമാണ്, തിരിച്ച് അത് ബാക്ക് ടു നോർമൽ ആക്കാൻ, അല്ലെങ്കിൽ ആ ഒരു 1 മില്യൺ ജോബ്സൊക്കെ ക്രിയേറ്റ് ചെയ്യാനും. അതുപോലെ തന്നെ 2021 to 2023 നെക്സ്റ്റ് 3 ഇയേഴ്സിൻ്റെ ആ ഒരു ഇമിഗ്രേഷൻ പ്ലാനൊക്കെ ഒക്ടോബർ എൻഡ് ആകുമ്പം അനൗൺസ് ചെയ്യുന്നതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോഴേ അവർ ഡ്രാഫ്റ്റൊക്കെ ചെയ്യും, പക്ഷേ പബ്ലിക്ലി അനൗൺസ് ചെയ്യുന്നത് ഒക്ടോബർ എൻഡോടെ ആയിരിക്കും. പിന്നെ ചില ന്യൂസൊക്കെ ഉണ്ട്, AIPP ചിലപ്പോൾ പെർമനൻ്റ് ആക്കിയേക്കാം. അതുപോലെ മുനിസിപ്പൽ നോമിനി പ്രോഗ്രാം എന്നിട്ടൊരു പ്രോഗ്രാം ഹോൾഡിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ചിലപ്പോൾ മുന്നോട്ട് അതിനെ നീക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ സിറ്റിസൺഷിപ്പ് ഫീസ് വേവ് ചെയ്യണം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ന്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ ഓവറോൾ ആ ഒരു പോസിറ്റീവ് രീതിയിൽ തന്നെയാണ് പറയുന്നത്. അതിൻ്റെ അനൗൺസ്മെൻറ്റും ഒക്കെ ഒക്ടോബർ എൻഡോടെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കാനഡ റിലേറ്റഡ് ആയിട്ടുള്ള മേജർ ആയിട്ടുള്ള ഒരു മെയിൻ അപ്ഡേറ്റ്സ് പറയുകയാണെങ്കിൽ. ജാനുവരി ഇൻടേക്കിനെ കുറിച്ചൊന്നും ഇതുവരെ ന്യൂസ് ഒന്നും ഇല്ല. അഗെയിൻ നമ്പേഴ്സൊക്കെ കൂടുന്ന കാരണം വീണ്ടും ഒരു അൺസർട്ടനിറ്റി ആവുമെന്ന് ഒന്നും പറയാൻ പറ്റില്ല. ഹോപ്പ്ഫുള്ളി എല്ലാം വേഗം വീണ്ടും കൺട്രോൾ ആവുമെന്ന് വിചാരിക്കാം. അപ്പോൾ ഏതായാലും നമ്മൾ അങ്ങനെ ഹൈക്ക് ചെയ്ത് ഈ ഒരു മൗണ്ടൻ്റെ മേലെ എത്തി. അപ്പോൾ ഈ ഒരു മൗണ്ടൻ്റെ പേരെന്ന് വെച്ചാൽ ഡോഗ് മൗണ്ടൻ ആണ്. അത് നോർത്ത് വാൻകൂവറിലാണ് ലൊക്കേറ്റഡ്. അപ്പോൾ ഈ ഡോഗ് മൗണ്ടൻ എന്ന് വെച്ചാൽ ഇവിടെ ഡോഗ്സിനെയും കൊണ്ടുവരാം, അവർക്കും ഇങ്ങനെ നടക്കാം എന്നുള്ള രീതിയിലാണെന്ന് തോന്നുന്നു അതിൻ്റെ പേര് ഡോഗ് മൗണ്ടൻ. നെറ്റിൽ വായിച്ചപ്പോൾ പണ്ട് ഇവിടെ സെറ്റിലായ ട്രാപ്ഡായ ആൾക്കാർ അവർക്ക് അവരുടെ ഡോഗ്സിനെ കഴിക്കേണ്ടി വന്നു, അതുകൊണ്ടാണ് ഡോഗ് മൗണ്ടൻ എന്ന് പേരെന്ന് അങ്ങനെയാണ് നെറ്റിൽ കാണിക്കുന്നത്. ഏതായാലും ഇതിൻ്റെ മേലെ നിന്ന് നല്ല വ്യൂസാണ്. ആ ദൂരെ കാണുന്നത് നോർത്ത് വാൻകൂവറൊക്കെയാണ്. അപ്പോൾ നോർത്ത് വാൻകൂവർ ബേസിക്കലി ഒരുപാട് മൗണ്ടൻസ് ഉണ്ട്. ഇതൊക്കെ ചെറിയ സിമ്പിളായിട്ടുള്ള ഹൈക്കാണ്. പലരും പല ഡേയ്സും അങ്ങനെ ഹൈക്ക് ചെയ്യുന്ന അതുപോലത്തെ മൗണ്ടൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് കമൻറ്റും ഒക്കെ ചെയ്യുക. നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.